ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. വെൽക്കം ടു ഉമ്മീസ് രുചികൾ. എല്ലാവർക്കും സുഖമല്ലേ? സോ ഇന്ന് ഞാനിവിടെ വന്നിട്ടുള്ളത് 2 കിഡിലൻ 5 മിനിറ്റ് റെസിപ്പീസായിട്ടാണ്. സബ്ജി കൂട്ടും തൈര് കറിയും. അതിൽ സബ്ജി എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. സബ്ജി ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്താലോ? അപ്പോൾ അതിനാവശ്യമായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ള പച്ചക്കറികളാണ്. ഇതൊക്കെ നമുക്കിത് നന്നായി ക്ലീൻ ആക്കി എടുക്കാം. അപ്പം മറ്റ് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെ നോക്കാം. സവോള, തക്കാളി, 2 പച്ചമുളക്, അല്പം നല്ല ജീരകം, കടുക്, പിന്നെ നമ്മുടെ മസാലക്കൂട്ടുകൾ, മഞ്ഞൾപ്പൊടി, മുളകും പൊടി, ഉപ്പ്, ഇത്രയും സാധനങ്ങൾ കൊണ്ടാണ് നമ്മൾ സബ്ജി ഉണ്ടാക്കുന്നത്. പിന്നെ ഇതിനൊരു ഹിൻ്റ് ഉണ്ട്, നമ്മൾ എല്ലാ പച്ചക്കറികളും സബ്ജിയിലേക്ക് യൂസ് ചെയ്യില്ല. കയ്പ്പക്ക, വെണ്ടക്ക, മുരിങ്ങക്ക അങ്ങനത്തെ ഒന്നും ഇതിന് യൂസ് ചെയ്യില്ല. പിന്നെ കുമ്പളങ്ങ, വെള്ളരിക്ക ഈ പറഞ്ഞ പച്ചക്കറികളൊക്കെ യൂസ് ചെയ്യാതിരിക്കുന്നതാണ് കഴിയുന്നത് നല്ലത്. ഞാനൊരു ചെറിയ വെള്ളരിക്ക കഷ്ണം ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ അതും കുമ്പളങ്ങൊന്നും തീരെ ആഡ് ചെയ്യരുത്, കാരണം നമ്മൾ ഒത്തിരി വെള്ളമില്ലാണ്ടാണ് ഈ സബ്ജി പറഞ്ഞത് റെഡിയാക്കുന്നത്. അപ്പോൾ നമുക്ക് സബ്ജി ഉണ്ടാക്കിയാലോ? ആദ്യം ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്കൊരു അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അല്പം നല്ല ജീരകട്ട, അത് പൊട്ടി വരുമ്പോൾ നമുക്ക് കടുകിട്ട് കൊടുക്കാം. സവാള ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് സവാള ഒന്ന് വഴണ്ട് വന്നാൽ നമുക്കിതിലേക്ക് പച്ചമുളക് ആദ്യം ഇട്ട് കൊടുക്കാം. ശേഷം മഞ്ഞൾപ്പൊടി, മുളകും പൊടിയൊക്കെ ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്യുക. ഇനി നമുക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. തക്കാളി നല്ല പഴുത്ത തക്കാളി ആയിരിക്കണം, അതാണ് കറിയുടെ ഒരു ടേസ്റ്റ്. പിന്നെ നന്നായി ഉടയണം തക്കാളി. ഇതിൽ നമ്മൾ അതിലിട്ടിട്ട് നന്നായി ഉടച്ചെടുക്കണം തക്കാളി. വേപ്പിൻ്റെ അല്ലേ, എല്ലാം ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടിത് വഴറ്റിയെടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് നന്നായി വഴറ്റിയെടുക്കാം. എന്നിട്ട് ഇതിൻ്റെ നമ്മൾ കഴുകിയെടുത്ത് വെച്ചിട്ടുള്ള പച്ചക്കറി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒട്ടും തന്നെ വെള്ളം ആഡ് ചെയ്യുന്നില്ല, അപ്പം കഴുകിയിട്ട് തന്നെ നമ്മളൊന്ന് വാർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇതിലിട്ട് കൊടുക്കുകയാണ്. ഇത് നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്ക് അടച്ചു വെച്ചിട്ട് ഒരു 2 വിസിൽ വരുന്നവരെ വേവിക്കാം. 2 വിസിൽ വന്നു കഴിഞ്ഞാൽ ഗ്യാസ് ഓഫ് ചെയ്ത് വിസിൽ കളയണം. നമ്മുടെ സ്വാദിഷ്ടമായ സബ്ജി ഇതാ റെഡി ആയി കഴിഞ്ഞു. നമുക്ക് ഈ കുക്കർ ഗ്യാസ് ഒന്ന് ഓണാക്കിയിട്ട് ഇതിലൊരു അല്പം വെള്ളത്തിൻ്റെ ഒരു അളവ് കാണാണ്ട് അതൊന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ സബ്ജി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സബ്ജി ഈ ഒരു മെത്തേഡിൽ തന്നെ വെക്കണം. എല്ലാം കൂടി വേവിച്ചിട്ട് കടുക് താളിച്ചാൽ ഈ ഒരു ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തെന്ന്. വളരെ ടേസ്റ്റി ആൻഡ് ഈസി റെസിപ്പിയാണ്. ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയൊക്കെ കഴിക്കാം. വളരെ ടേസ്റ്റിയാണ്, വളരെ ഹെൽത്തിയുമാണ്. ഇനി നമുക്ക് തൈര് കറി എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. സ്വാദിഷ്ടമായ 5 മിനിറ്റ് തൈര് കറി എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആവശ്യമായ സാധനം തക്കാളി, സവാള, പച്ചമുളക്, വേപ്പിൻ്റെ ഇല, ഉപ്പ്, കടുക്, നല്ല ജീരകം, മഞ്ഞൾപ്പൊടി, മുളകും പൊടി, തൈര്. തൈര് കറി ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്താലോ. ആദ്യമായിട്ട് നമ്മളൊരു പാത്രത്തിൽ ഒരു അല്പം വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് കടുക്കും നല്ല ജീരകം ഇട്ട് കൊടുക്കാം. അത് പൊട്ടി വന്നാൽ സവാള ഇട്ട് കൊടുക്കുക. സവാള നന്നായി വഴണ്ട് വന്നാൽ പച്ചമുളക് ഇട്ട് കൊടുക്കാം, കറിവേപ്പിലിടാം. ഇതൊക്കെ ഒന്ന് നന്നായി മിക്സായി വന്നാൽ മഞ്ഞൾപ്പൊടി, മുളകും പൊടി ഇവ ഇട്ട് നന്നായി ഇളക്കിയെടുക്കുക.
തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. തക്കാളി നന്നായി ഉടച്ചെടുക്കണം. തക്കാളി അതിൽ അലിഞ്ഞു ചേരണം. തക്കാളി ഉപ്പിട്ടതിന് ശേഷം നന്നായി ഉടച്ചെടുക്കുക. തക്കാളി ഉടഞ്ഞു വന്നാൽ ഒരു അര ഗ്ലാസ് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് കറി നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം തക്കാളിയും സവോള എല്ലാം മസാല ഒക്കെ മിക്സായി എന്ന് എന്ത് വന്നാൽ നമ്മുടെ ഫ്ലെയിം കുറച്ച് വെക്കുക. ഫ്ലെയിം കുറച്ച് വെച്ചതിന് ശേഷം തൈര് ആഡ് ചെയ്ത് കൊടുക്കാം. പുളിയില്ലാത്ത തൈര് വേണം, അതാരും മറക്കരുത്. കട്ട തൈര് ഞാൻ അവിടെ എടുത്തിട്ടുള്ള ഇപ്പം എല്ലാ സൂപ്പർ മാർക്കറ്റിലും അവൈലബിൾ ആണ്. തൈര് നമുക്കൊരു 3 teaspoon ഇട്ട് കൊടുക്കാം. എന്നിട്ട് കൈ വിടാണ്ട് ഇളക്കി കൊടുക്കുക. ചെറിയ തീയിൽ തന്നെ ഇട്ടിട്ടാണ് ഇളക്കേണ്ടത്. നന്നായി ഇളക്കി യോജിപ്പിക്കുക. കറി കട്ടി കൂടുതലാണെന്ന് തോന്നിയാൽ ഒരല്പം വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കാം. കറി ഒന്ന് ചൂടായി വന്നാൽ തിളക്കണ്ട, നന്നായി ചൂടായി കഴിഞ്ഞാൽ ഗ്യാസ് ഓഫ് ചെയ്യാം. നമ്മുടെ സ്വാദിഷ്ടമായ തൈര് കറി ഇവിടെ റെഡിയായി. അപ്പോൾ 5 മിനിറ്റിൽ തയ്യാറാക്കാൻ പറ്റുന്ന തൈര് കറി കണ്ടല്ലോ. അപ്പം ഞങ്ങളുടെ 2 recipes കണ്ടല്ലോ, സബ്ജിയും തൈര് കറിയും കണ്ട് എല്ലാവരും ഫീഡ്ബാക്ക്സ് അറിയിക്കണം. വളരെ ഈസിയാണ്. ബാച്ചിലർ സ്പെഷ്യൽ ആണെങ്കിൽ, സ്പെഷ്യൽ ഞങ്ങൾ എഴുതിയിട്ടുണ്ടെങ്കിൽ പോലും ജോലിക്ക് പോകണ മറ്റെല്ലാ കൂട്ടുകാർക്കും ഇത് വലിയൊരു ഹെൽപ്ഫുള്ളാണ്. ഇനി വീട്ടിലുള്ളവർക്കും അതെ, പെട്ടെന്നൊരു കറി റെഡിയാക്കണം എന്ന് തോന്നിയാൽ എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്ന 2 recipes ആണ്. ട്രൈ ചെയ്യണം, വീഡിയോസ് ഫുള്ളായിട്ട് കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ പ്ലീസ് ഡു സബ്സ്ക്രൈബ് അവർ ചാനൽ. മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം. ബൈ.